ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഹാപ്പനിങ്സിൽ സ്വാഗതം. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് യൂട്യൂബ് ചാനലിൽ. അപ്പോൾ എൻ്റെ യൂട്യൂബിലൂടെ എൻ്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഒന്നും ലാഗ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാം. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോണ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ കെ ബ്യൂട്ടിയുടെ ഐലൈനറാണ്. ഈ റിവ്യൂ എടുത്തതെന്ന് വെച്ചാൽ എൻ്റെ ഡസ്കി സ്കിൻ ടോണിന് പറ്റാത്തൊരു ഷെയ്ഡാണ് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയത്. സിസിലിംഗ് മോക്ക. ഇത് നൈക്കയുടെ സെയിലിൽ ഞാൻ വാങ്ങിയൊരു ഷെയ്ഡാണ്. എൻ്റെ കൈ കണ്ടറിയാൻ ഞാൻ ഭയങ്കര ഡസ്കി സ്കിൻ ടോണാണ് എൻ്റെ. അതുമാത്രമല്ല, എൻ്റെ ഐസ് അതിനേക്കാളും കുറച്ചുകൂടെ പിഗ്മെൻറ്റഡ് ആണ്. പക്ഷേ ബ്രൗണിനോടുള്ള അഗാധമായൊരു ഇഷ്ടം കൊണ്ട് ഞാൻ ഈ ഷെയ്ഡ് വാങ്ങിയതാണ്. അപ്പോൾ എന്നെപ്പോലെ ഉള്ള ഡസ്കി സ്കിൻ ടോൺ ഉള്ള ആളുകൾ ഇങ്ങനൊരു ഷെയ്ഡ് വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിതിപ്പോൾ ഇട്ട് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ എൻ്റെ ടിപ്പൊക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡാണ് ബ്രൗൺ, സിസ്ലിംഗ് മോക്ക. ഇത് ഇടുമ്പോൾ വേറൊരു കളറായിട്ട് വരും. ബ്രൗൺ ആണേ, കാണുമ്പോൾ നല്ല. പക്ഷേ ഇത് ഡ്രൈ ആവുമ്പോൾ എൻ്റെ സ്കിൻ ടോണിന് മാച്ചായ കളർ എന്ന് വെച്ചാൽ എൻ്റെ സ്കിൻ്റെ പൊക്കത്ത് ഇട്ടതായേ അറിയില്ല. ഇതിപ്പോൾ 2 minutes എടുക്കും ഇത് ഡ്രൈ ആവാൻ വേണ്ടി. ഇത് ഡ്രൈ ആയി കഴിഞ്ഞുള്ള കളറാണ് ഇത്. അപ്പോൾ നോക്കി, ഇതിന് ഡിഫറൻസ് നോക്കി, ഈ ബ്രൗണും തമ്മിലുള്ള ഡിഫറൻസ് നോക്കി. അപ്പോൾ ഇതൊരു പിഗ്മെൻറ്റഡ് ഐസിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇതായിപ്പോവും, ഒന്നും എടുത്ത് കാണിക്കൂല. അപ്പോൾ ഇതെൻ്റെ ഒരു അട്ടർ ഫ്ലോപ്പായ ഒരു പർച്ചേസ് ആയിരുന്നു നൈക്കയിൽ നിന്ന്. പക്ഷേ ഇത് ഒരു ഫെയർ സ്കിന്നിന് നന്നായിട്ട് സൂട്ട് ചെയ്യും. കെ ബ്യൂട്ടിയുടെ പ്രൊഡക്ട്സ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ്. ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് എങ്ങാണ്ട് $499, എനിക്ക് 350 സംതിങ്ങിനാണ് സെയിലിൽ കിട്ടിയത്. ബാക്കി കുറേ ഷെയ്ഡ്സ് ഉണ്ട്, ഗ്രേ, ബ്ലൂ, ബ്ലാക്ക്, ഗ്രീൻ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ചെറിയ റിവ്യൂ. ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ലാഗ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയൊരു വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നെ കമൻറ്റിലൂടെ എൻ്റെ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതാം. അതെന്നെ ഇനി മുമ്പോട്ടുള്ള വീഡിയോസിൽ എന്നെ ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഹാപ്പി ഹാപ്പനിങ്സിന് ഗുഡ് ബൈ.